ഹേ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സെയിലിന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് ബേഡ്സിനെയും ഡോഗ്സിനെയും ഒക്കെ വളർത്താൻ പറ്റിയിട്ടുള്ള കേജുകളാണ് സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളത്ത് ഉദയംപുരൂർ ആണ് ലൊക്കേഷൻ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. ഫുൾ ഡീറ്റെയിൽ തന്നെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. കോഡ് നമ്പർ 1, അതായത് ഒരു നമ്പർ മാത്രമേ ഇതിലുള്ളൂ, ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽ തന്നെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഫുള്ള് കമ്പിയിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കേജുകളാണ് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 20,000 രൂപയാണ് റേറ്റ് വരുന്നത്. റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. മുകളിലും റൂഫും എല്ലാം കമ്പിയിലൊക്കെ ചെയ്തിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പെയിൻ്റൊക്കെ അടിച്ചെടുത്ത അടിപൊളി കേജാണ്. നമുക്ക് ബേഡ്സിനെയും പെറ്റ്സിനെയൊക്കെ വളർത്താൻ പറ്റിയിട്ടുള്ള കിടിലൻ കേജാണ് കൊടുക്കാനായിട്ടുള്ളത്. എറണാകുളത്താണ് ലൊക്കേഷൻ. അതോടൊപ്പം തന്നെ റേറ്റ് ചൂസ് ചെയ്യുന്നത് 20,000 രൂപയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് അവരെ കോൺടാക്ട് ചെയ്ത് അവർ ഫുൾ ഡീറ്റെയിൽ തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ശരി എന്നാൽ.